നമസ്കാരം. ഇന്നിപ്പോൾ പിണറായി വിജയന് കാവി കണ്ടാൽ ഈ കാളയ്ക്കും പശുവിനും ഒക്കെ ചുവന്ന കളർ കണ്ടാൽ ഹാലിളകും എന്നുള്ളത് നമ്മൾക്കറിയാം. അതുപോലെ കാവി നിറം കണ്ടാൽ ഹാലിളകുന്ന മറ്റൊരു കാളയുടെ പതിപ്പാണോ അതല്ലെങ്കിൽ കാളയുടെ സ്വഭാവമാണോ ജന്മമാണോ എന്ന രീതിയിൽ ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാലും അവരെ കുറ്റപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ തന്നെ പിണറായി വിജയന് കാവി കളർ കണ്ടാൽ ഇന്ന് ഹാലിളകുന്ന ആ മണിക്കൂറുകളിലൂടെ തന്നെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലെല്ലാം കാവി കളർ കാണാൻ പാടില്ല. പിന്നെ ചെങ്ങാതി അവിടെയൊക്കെ പിന്നെ പച്ച കളറാണോ തൂക്കേണ്ടത് എന്ന് ആരും ചോദിച്ചു കളയരുത്. കാരണം ഹാലിളകിയ തമ്പ്രാൻ ചിലപ്പോ ഹാലിളകി നമ്മളെ അങ്ങ് തൂക്കിയെടുത്തോണ്ട് പോകും. കാരണം ഭരണവും അതല്ലെങ്കിൽ ഭരണചക്രം തിരിക്കാനുള്ള അധികാരവും ധാർഷ്ട്യവും ധിക്കാരവും എല്ലാം സമം ചേർത്ത് നമ്മളയാൾക്ക് രണ്ടാമതും കിരീടം ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും ചോദിച്ചു പോവേണ്ട. കാരണം അവിടെ ഇനി ഈ ഇസ്ലാമുകളുടെ പള്ളിയിൽ നടത്തപ്പെടുന്ന പോലെ അമ്പലങ്ങളിലൊക്കെ ഖുറാൻ പറയണം ഇയാൾ നടത്താൻ വേണ്ടി ഉത്തരവിട്ടാലും അതിനെയും കുറ്റപ്പെടുത്താനാവില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടും വത്സന്തില്ലങ്കേരി സാർ തന്നെ കൃത്യമായിട്ട് പ്രതികരണം കൊടുത്തിട്ടുണ്ട്. അത് കാണേണ്ടത് തന്നെയാണ്, തീപ്പൊരി പ്രതികരണം തന്നെയാണ്. കേട്ടു നോക്കൂ. ഉദ്യോഗസ്ഥന്മാരോട് ഹിന്ദു സംഘടനാ പ്രവർത്തകന്മാർ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മേലെ നിന്നുള്ള ഉത്തരവ് ഞങ്ങൾ നടപ്പാക്കുകയാണെന്നാണ്. മേലെ നിന്ന് എവിടെ നിന്നാണ് ഈ ഉത്തരവ് വരുന്നത്? മേലെ നിന്ന് ഈ തീരുമാനം എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? വളരെ വ്യക്തമാണ്, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് വരുന്നത്. മുഖ്യമന്ത്രി ഇങ്ങനൊരു നിർദ്ദേശം കൊടുക്കാൻ കാരണം എന്താണ്? ആ CPM രാഷ്ട്രീയ തീരുമാനമാണ്. അവിടെയാണ് പ്രശ്നം. CPM എന്തിനാണ്? CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എന്തിനാണ് ഹിന്ദുക്കളുടെ കാര്യത്തിൽ, അമ്പലങ്ങളുടെ കാര്യത്തിൽ, ആരാധനയുടെ കാര്യത്തിൽ എന്തിനാണ് ഇടപെടുന്നത്? അപ്പൊ ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇവിടെ ഹിന്ദു സംഘടനകളെ ആരാണ് ഹിന്ദുവിൻ്റെ കുത്തക ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് ഹിന്ദു ഐക്യവേദി ചോദിക്കുന്ന സമയത്ത് പറയും. ഹിന്ദു ഐക്യവേദിയെ ഹിന്ദുക്കളുടെ കുത്തക ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ ആരും ആരുടെയെങ്കിലും കുത്തക ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ല. ആർക്കാണ് ഹിന്ദുവിന്റെ കാര്യം പറയാൻ അവകാശം? ഹിന്ദു എന്ന് പറയുന്ന ആളുകൾക്കാണ്, ഹിന്ദു എന്നതിൽ അഭിമാനം കൊള്ളുന്ന ആൾക്കാണ്, ഹിന്ദുവിനെ നേരെയുള്ള വെല്ലുവിളികളെ ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ള ആൾക്ക് നേരെയാണ് ആർക്കാണ് ഹിന്ദുവിന്റെ കാര്യം പറയാൻ അവകാശം? CPM തയ്യാറുണ്ടോ ഹിന്ദുവിന്റെ കാര്യം പറയാൻ? ഹിന്ദുവിനെതിരെ വിവേചനത്തെ കുറിച്ച് സംസാരിക്കാൻ CPM തയ്യാറുണ്ടോ? ഹിന്ദു ഐക്യവേദി പിന്തുണക്കാൻ തയ്യാറാണ്? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അവർ തയ്യാറുണ്ടോ? അവർക്ക് പിന്തുണക്കാൻ തയ്യാറാണ്? കേരളത്തിൽ 140 MLA ഏതെങ്കിലും ഒരു MLA കേരള നിയമസഭയിൽ ഞാൻ ഹിന്ദുവിന് വേണ്ടി വാദിക്കാൻ തയ്യാറാണ്, ഞാൻ ഹിന്ദുവിൻ്റെയും കൂടി കാര്യം പറയാൻ തയ്യാറാണ് എന്ന് പറയാൻ ഇവിടെ തയ്യാറുണ്ടോ? മറ്റു പലരുടെയും കാര്യത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തെക്കുറിച്ച് എല്ലാവരും വാദോരാതെ സംസാരിക്കാറുണ്ട്. ഭൂരിപക്ഷത്തെക്കുറിച്ച് പറയാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? ഹിന്ദുവിൻ്റെ കാര്യം പറയാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? ഹിന്ദുവിന് നേരിടുന്ന വിവേചനത്തെ കുറിച്ച് സംസാരിക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? ഹിന്ദുവിന്റെ അവകാശത്തെ കുറിച്ച് പറയാൻ ആരെങ്കിലും ആരാണോ അത് തയ്യാറാകുന്നത് അവരാണ് ഹിന്ദുവിന്റെ പേരിൽ സംസാരിക്കാൻ അവകാശമുള്ളവർ. അല്ലാതെ ഹിന്ദുവിനെ എപ്പോഴും അപമാനിക്കുകയും അവഹേളിക്കുകയും ഹിന്ദുവിനെ ആക്ഷേപിക്കുകയും ചെയ്യുക എന്നത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കും, നിങ്ങൾക്ക് എന്താ അവകാശം എന്ന് ചോദിക്കുക. ഞങ്ങളിപ്പോൾ ഈയിടെ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നതല്ല ക്ഷേത്രങ്ങളിൽ. ഇവിടെ ഹിന്ദു സംഘടനകൾ അതിൻ്റെ ആരംഭകാലം മുതൽ തന്നെ, പഴയകാലത്ത് കേരളത്തിലെ പഴയകാലത്തെ സ്ഥിതിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എത്ര ക്ഷേത്രങ്ങളിലാണ് അന്തിത്തിരി കത്തിയിരുന്നത്, എത്ര ക്ഷേത്രങ്ങളിലാണ് ആരാധന നടന്നിരുന്നത്, എത്ര ക്ഷേത്രങ്ങളിലാണ് ഉത്സവങ്ങൾ നടന്നിരുന്നത് എന്നുള്ളതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിരളിലെണ്ണാവുന്ന ചില മഹാക്ഷേത്രങ്ങളിൽ ഒഴികെ ഭാർഗവ കേരളത്തിൽ മുഴുവൻ എടുത്താൽ 10,000-ക്കണക്കിന് ക്ഷേത്രങ്ങൾ പലകാരണകൾ കൊണ്ട്, പടയോട്ടങ്ങൾ കൊണ്ട്, ലഹളകൾ കൊണ്ട്, സമൂഹത്തിൻ്റെ അലംഭാവം കൊണ്ട്, അനാസ്ഥ കൊണ്ട്, പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നിലംപൊത്തിയ ഈ ക്ഷേത്രങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട്, ജീർണോദ്ധാരണം നടത്താൻ വേണ്ടിയിട്ട് ആ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയത് ഇവിടുത്തെ ഹിന്ദു സംഘടനകളാണ്. ആ സമയത്ത് ഇവരെന്താ എതിരുന്നത്? ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു ആരാധനയെ, വിശ്വാസങ്ങളെ എല്ലാം അവഹേളിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, തെരുവിലിട്ട് അപമാനിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. അന്ന് ഇവരാരും ക്ഷേത്രത്തിലുണ്ടായിരുന്നില്ല. അങ്ങനെ തകർന്നു വീണ ക്ഷേത്രങ്ങളെ മുഴുവനും സമൂഹത്തിനിടയിൽ ചെന്ന് പിടിയരി പിരിച്ച് ചില്ലിക്കാശെടുത്ത്
അവരുടെ വിയർപ്പിന്റെ സമ്പത്തിനെ സമർപ്പണമായി സ്വീകരിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ ഉയർത്തിക്കൊണ്ടുവന്നവയാണ് ഇവയിൽ പല ക്ഷേത്രങ്ങളും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഉയർന്നു വന്ന സമയത്താണ്, അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഈ നിലയിൽ വളർന്നു വന്ന സമയത്താണ് ഇവിടെ പല അവകാശികളും വരുന്നത്. ഇവിടെ ഏത് കൊടി കെട്ടണം, ഏത് നിറം ചാർത്തണം, ആരൊക്കെയാണ് ഇവിടുത്തെ കമ്മിറ്റി ആവേണ്ടത്, ആരൊക്കെയാണ് ഇവിടുത്തെ ഉപദേശക സമിതി ആയതേണ്ടത്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാൻ തുടങ്ങിയിട്ട് ഇപ്പം അടുത്ത കാലത്താണ്. ഇത് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ പ്രാദേശികമായ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം മാത്രമല്ല. ഇപ്പോൾ വെള്ളായണി ക്ഷേത്രം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല ക്ഷേത്രത്തിൽ നടക്കുന്നത്. കേരളത്തിൽ വ്യാപകമായി ഇതുപോലുള്ള നിരവധി നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പിണറായി ഗവൺമെൻറ് അതിൻ്റെ സമഗ്രാധിപത്യം സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും അടിച്ചേൽപ്പിക്കുന്നതിൻ്റെയും വരിഞ്ഞു മുറുക്കുന്നതിൻ്റെയും ഭാഗമായി തന്നെയാണ് ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ അത് ഹൈന്ദവരുടെ വിശ്വാസ കേന്ദ്രമാണ്, നമ്മുടേതൊരു മതേതര ഗവൺമെൻറ്റാണ്. ആ മതേതര ഗവൺമെൻറ് എങ്ങനെയാണ് ഒരു മതവിഭാഗത്തിൻ്റെ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ചിട്ടകളിലും ചട്ടങ്ങളിലും ഇങ്ങനെ നഗ്നമായി ഇടപെട്ടുകൊണ്ട് ബലപൂർവം കടന്നു കയറിക്കൊണ്ട് ഗവൺമെൻറ് എങ്ങനെയാണ് ഞങ്ങൾ പറയുന്ന രീതിയിലേ അവിടെ കാര്യങ്ങൾ നടത്താൻ പാടുള്ളൂ എന്ന് പറയുന്നത്, അങ്ങനെ പറയാൻ ഗവൺമെൻറ്റിനാണ് എന്താണ് അധികാരമുള്ളത്. ഇവിടെ ഇപ്പോൾ അവിടെ ഒരു ഉത്തരവ് കൊടുത്തിട്ടുണ്ട് പോലീസ്, അതിൽ പറയുന്നത് അവിടെ കാവി തോരണങ്ങൾ തൂക്കാൻ പാടില്ല, രാഷ്ട്രീയ പക്ഷപാതിത്വം ഇല്ലാത്ത രീതിയിൽ മറ്റു നിറങ്ങളും കൂടി ഉപയോഗിക്കേണ്ടതാണ് എന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ആ യോഗത്തിലെ ഇത്ര നമ്പർ തീരുമാനപ്രകാരമാണ് ഈ നോട്ടീസ് തരുന്നത്. അതുകൊണ്ട് മറ്റു നിറങ്ങൾ ഉപയോഗിക്കാത്തതിനെ തുടർന്ന് എന്തെങ്കിലും സംഘർഷമുണ്ടായാൽ കമ്മിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ ഭാരവാഹികളും നിങ്ങളുമൊക്കെ അതിൻ്റെ ഉത്തരവാദികളായിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മുടെ ഭരണഘടന ഓരോ പൗരനും നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്. തനിക്കിഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാൻ, ആരാധനാ സമ്പ്രദായത്തിൽ വിശ്വസിക്കാൻ, ആ വിശ്വാസം പ്രചരിപ്പിക്കാനൊക്കെ നൽകുന്ന മൗലികമായ സ്വാതന്ത്ര്യമുണ്ട്. അത് വ്യക്തികൾക്കുമുണ്ട്, സമൂഹത്തിനുമുണ്ട്, സംഘടനകൾക്കുമുണ്ട്. അവയുടെയെല്ലാം മേലെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് ഭരണകൂടത്തിൻ്റെ അധികാരത്തെ ബലപൂർവം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്നത്. ഇപ്പം ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അവിടങ്ങളിലൊക്കെ ഈ സമയത്ത് ക്ഷേത്രത്തിൽ ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഉത്സവങ്ങൾ നടക്കുന്ന പല സ്ഥലങ്ങളിലും ഇതുപോലെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമമുണ്ട്. ഒരു കാര്യം ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ഹിന്ദുക്കളോട് മാത്രം ക്ഷേത്രങ്ങളോട് മാത്രം തീർത്തും ഏകപക്ഷീയമായി ഇത്തരം കടന്നാക്രമണങ്ങൾ നടക്കുന്നു, ഇത്തരം കയ്യേറ്റങ്ങൾ നടക്കുന്നു, ഇത്തരം വിശ്വാസ ലംഘനങ്ങൾ നടക്കുന്നു, ഗവൺമെൻറ് ഇത്തരം ഇടപെടലുകൾ നടത്തുന്നു, അമിതാധികാരം പ്രയോഗിക്കുന്നു? മറ്റു മതക്കാർക്കും ആരാധനാലയങ്ങളുണ്ടല്ലോ, അവിടെയും ചടങ്ങുകളും ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അവിടെയൊന്നും ഈ പോലീസിനെയും രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലും മറ്റു കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ മതേതരത്വം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്കു നേരെ മാത്രമുള്ള ബലപൂർവമുള്ള ഇടപെടലിനെയാണോ മതേതരത്വം എന്ന് പറയുന്നത്? ഇവിടുത്തെ ഭരണകൂട സംവിധാനങ്ങളെല്ലാം ഏകപക്ഷീയമായി ഹിന്ദുക്കളെ തന്നെ നിരന്തരമായി ഇങ്ങനെ വേട്ടയാടുന്നത് എന്താണ്, അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദുക്കൾക്കറിയണമെന്ന ആഗ്രഹമുള്ള ചോദ്യം. ഇതിൻ്റെ മറുപടി കിട്ടിയേ തീരും. കാവി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിറമാണെന്ന് ഇവരോട് ആരാ പറഞ്ഞത്? രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാവി നിറം ഇവിടെ ഉണ്ടല്ലോ.
നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം അതാണല്ലോ പറയുന്നത്. അരുണവർണധ്വജം എന്നത് രാമരാവണ യുദ്ധം നടക്കുന്ന ദശമുഖ രാവണന്റെ ദർപ്പമടക്കാൻ കോദണ്ഡരാമൻ നടത്തിയ ആ ധർമ്മയുദ്ധത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ തേരിൽ പാറിപ്പറന്ന കൊടി ഈ കാവിക്കൊടിയാണ്. ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗത്തിലേക്ക് വന്നപ്പോൾ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി നടന്ന മഹാഭാരത യുദ്ധം, ആ യുദ്ധത്തിലും ധർമ്മപക്ഷത്ത് പാറിപ്പറന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ തേര് തെളിച്ച, അർജുനൻ യുദ്ധം ചെയ്ത ആ തേരിൽ പാറിപ്പറന്ന കൊടിയും വീരഹനുമാൻ അങ്കിതമായിട്ടുള്ള കാവ്യപതാകയാണ്, അരുണപതാകയാണ്, ധർമ്മപതാകയാണ്. 10,000 വർഷങ്ങളായി നമ്മുടെ നാടിൻ്റെ സന്യാസി പരമ്പര ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതീകമായ ഈ കാവ്യനിറമാണ് അവരവരുടെ വസ്ത്രത്തിൻ്റെയും അവരുടെ പതാകയുടെയും ഒക്കെ നിറമായിട്ട് അവർ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഭാരതത്തിലെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലെല്ലാം, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം അതിൻ്റെ ഉച്ചയിൽ പാറിപ്പറക്കുന്ന കൊടിയതാണ്, കാവ്യ പതാകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഈ നൂറ്റാണ്ടിനും തൊട്ടുമുമ്പിലത്തെ കാലഘട്ടത്തിലും വന്ന പാർട്ടികൾ ഉണ്ടാക്കിയ നിറങ്ങളോ കൊടികളോ അടയാളങ്ങളോ അല്ല. നേരെ മറിച്ച് ഭഗവ എന്ന് പറയുന്നത് അഗ്നിയുടെ വർണ്ണമാണ്. ആ ഭഗവ ഭഗവാന്റെ നിറമാണ്. ഭഗവധ്വജം എന്ന് പറയുന്നത് നമ്മുടെ ഈ നാടിൻ്റെ സംസ്കൃതിയുടെ, പൈതൃകത്തിൻ്റെ, പാരമ്പര്യത്തിൻ്റെ, മൂല്യബോധത്തിൻ്റെ, വിശ്വാസ പ്രമാണങ്ങളുടെ പ്രതീകമായി, ത്യാഗത്തിൻ്റെ പ്രതീകമായി, സമർപ്പണത്തിൻ്റെ പ്രതീകമായി ഈ നാട് ആദരിക്കുന്ന ഒരു നിറമാണ്. അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നിറമല്ല. രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി, ആ കൊടി ഉപയോഗിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ, നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അങ്ങനെ ഒരു കൊടി ഇവിടെ കേരളത്തിലുണ്ടോ? നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത് രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി, ദുഷ്ടലാക്കോടുകൂടി ഹിന്ദുക്കളുടെ ആരാധനയും ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാം തടസ്സപ്പെടുത്താൻ വേണ്ടി, വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടി, വിശ്വാസികളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി വളരെ ബോധപൂർവം നടക്കുന്ന ഒരു കാര്യമാണ്.